എല്ലാവർക്കും നല്ല നമസ്കാരം. ബെസ്റ്റ് ഓർ മലയാളിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോ ഇന്ന് നമ്മൾ ഡയറക്ട്ലി ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ടേസ്റ്റിംഗ് ആണ്. ഇപ്പൊ നമ്മുടെ വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്ക് അറിയാലോ, നമ്മളുടെ ടേസ്റ്റ് ചെയ്യാൻ പോകുന്ന ഐറ്റം നമ്മുടെ ഫ്രണ്ടിൽ ഇരിക്കുന്നുണ്ട്. നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വാട്ടർ മെലോൺ ആണ്, അതായത് നമ്മുടെ തണ്ണിമത്തൻ ബത്തക്ക. അപ്പൊ ഞാൻ ഇന്ന് വഴിയിലൂടെ വന്ന സമയത്ത് ഇപ്പൊ ഇനി നല്ല ചൂടായിരുന്നു. ഇപ്പൊ നല്ല ക്ലൈമറ്റ് കണ്ടീഷനൊക്കെ അങ്ങ് വല്ലാണ്ടൊരു ചൂടുള്ള ടൈമാണല്ലോ. അപ്പൊ ഞാൻ വഴി കൂടി വന്നപ്പോ എനിക്ക് തണ്ണിമത്തൻ ജ്യൂസ് കുടിക്കാൻ തോന്നി. അപ്പൊ ജ്യൂസ് കുടിക്കാൻ വേണ്ടി നിന്ന സമയത്ത് നമ്മളുടെ വഴിയരികിൽ ഒരു കട കണ്ടു. അപ്പൊ അവിടെ നിർത്തിയ സമയത്താണ് ഞാൻ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു പുതിയ, സാധാരണ നമ്മൾ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ റെഗുലർ ആയിട്ട് നമ്മൾ ജ്യൂസ് ആയിട്ട് കിട്ടുന്നത് ഈ നമ്മുടെ വലതുവശത്തിരിക്കുന്ന ഈ തണ്ണിമത്തനാണ്. ബാക്കിയുള്ളതൊന്നും നമുക്ക് ജ്യൂസ് ആയിട്ട് കിട്ടാറില്ല. അപ്പൊ ഞാൻ അവിടെ ഇരിക്കുന്ന ഈ തണ്ണിമത്തനെ കൂടി കണ്ടപ്പോ എനിക്ക് കൗതുകം തോന്നി. 4 തരത്തിലുള്ള തണ്ണിമത്തനുണ്ട് ഇപ്പൊ മൊത്തത്തില്. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, എനിക്ക് അവിടെ എല്ലാം ടേസ്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ എന്ത് ചെയ്തത്, ഇനി വീട്ടിലേക്ക് പർച്ചേസ് ചെയ്ത് പോന്നു. അപ്പൊ നമ്മൾ വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് ഇപ്പൊ ഇവിടെ നിന്ന് റിവ്യൂ ആണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവരും കാണാമല്ലോ, നമുക്ക് എല്ലാവരും കാണാമല്ലോ. അപ്പൊ ഇതിന്റെ എല്ലാത്തിനും ഇതും 4 തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് നമുക്ക് അറിയാൻ പറ്റും. അപ്പൊ ഞാൻ അതൊന്ന് കാണിക്കാം. അപ്പൊ നമ്മൾ ഡയറക്റ്റ് ഇതിന്റെ ടേസ്റ്റിംഗിലേക്ക് വരാണ്. വരുന്നത് തന്നെ നമുക്ക് ഈ സംഭവം ഒന്ന് കട്ട് ചെയ്യണം. നമ്മൾ തണ്ണിമത്തനെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പൊ ഈ നമ്മൾ ഈ തണ്ണിമത്തം വാങ്ങിക്കുന്ന സമയത്തുണ്ടല്ലോ, നമ്മൾ പ്രത്യേക കാര്യം ശ്രദ്ധിക്കണം. ഞാൻ ഇന്ന് കടക്കാരോട് നമ്മൾ ചോദിച്ച് മനസ്സിലാക്കിയ കുറച്ച് കാര്യമുണ്ട്. മിക്കവർക്കും അറിയാവുന്നൊക്കെയാണ്, എന്നാലും ചിലവർക്ക് ചിലപ്പോൾ ഉപകാരപ്പെടും. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തണ്ണിമത്തം വാങ്ങിക്കുമ്പോൾ ഇപ്പൊ ചെറുതായാലും വാങ്ങിക്കാൻ നേരത്ത് നല്ല വെയിറ്റ് ഉണ്ടാന്ന് നോക്കണം. ഇപ്പൊ ചെറിയൊരു തണ്ണിമത്തം, ഇപ്പൊ ഇത് സപ്പോസ് ഇപ്പൊ ഇതേപോലത്തെ തണ്ണിമത്തം ചെറുത് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇതിന് നല്ല വെയിറ്റ് ഉണ്ടാകാൻ നോക്കണം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വെയിറ്റ് ഉണ്ടെങ്കിൽ നല്ല ജ്യൂസി ആയിരിക്കും തണ്ണിമത്തൻ അതിന്റെ അകത്ത്. അതാണ് ഈ നമ്മൾ തണ്ണിമത്തം വാങ്ങിക്കുമ്പോൾ പ്രധാനമായിട്ട് നോക്കേണ്ട ഒരു സംഭവം. ബാക്കിയുള്ള കാര്യങ്ങളൊന്നും നോക്കാനൊന്നും എനിക്കറിയില്ല. ഇനി നമ്മൾ കറക്റ്റ് എനിക്ക് അറിയാവുന്ന ഒരു കാര്യം വെച്ചാൽ ടേസ്റ്റ് ചെയ്തിട്ട് ഏതാ ബെറ്റർ എന്ന് പറയാൻ വേണ്ടത്. അപ്പോൾ ഇത് ഡയറക്റ്റ് ടേസ്റ്റിംഗിലേക്ക് വരികയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ടേസ്റ്റിംഗ് വരികയാണ്. നമുക്ക് ഇതിലെ കട്ടിങ്ങിലേക്ക് പോവാം. ഓക്കെ, ഞാൻ നമ്മളുടെ തണ്ണിമത്തനെല്ലാം നല്ല വൃത്തിക്ക് കട്ട് ചെയ്ത് വച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഓരോന്നായിട്ട് ടേസ്റ്റ് ചെയ്തിട്ട് ഇതിന്റെ എങ്ങനെയുണ്ട് ഇതിന്റെ ടേസ്റ്റും ഇതിൽ ഈ സ്മെല്ലിന് വല്ല വ്യത്യാസം ഉണ്ടോ, കാര്യം പല കളറല്ലേ. അപ്പൊ ഇതിന്റെ സ്മെല്ലിന് വല്ല വ്യത്യാസം ഉണ്ടോ എന്ന് അതും ടെസ്റ്റ് ചെയ്തിട്ട്, അല്ലെങ്കിൽ അത് ടെസ്റ്റ് ചെയ്തിട്ട് ഞാനത് പറഞ്ഞുതരാം. ഓക്കെ, അപ്പൊ നമുക്ക് ഇവിടെ നിന്ന് തുടങ്ങാം. ഇവിടെ തുടങ്ങാൻ ഒരു പ്രത്യേക കാരണമുണ്ട്. കാര്യം ഈ തണ്ണിമത്തൻ എനിക്ക് കണ്ടപ്പോൾ തന്നെ ഇഷ്ടമായി. കാര്യം നമ്മൾ ഈ സാധാരണ യൂറോപ്യൻസിന്റെ വീഡിയോസ് ഒക്കെ നോക്കാൻ നേരത്ത് നമുക്ക് ഇതേപോലത്തെ തണ്ണിമത്തൻ, അതായത് ഈ കളറാ, ഇതിന്റെ സ്കിന്നിന് ഈ ഒരു കളറാണ് നമ്മൾക്ക് ഇത് കാണുന്നത്. പിന്നെ ഇതിന്റെ ഫ്ലഷിന്റെ കളർ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതിന്റെ എന്താ പറയാ, തിന്നുന്ന സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല മഞ്ഞ കളറാ. അപ്പൊ അവിടെ നിന്ന് തന്നെ തുടങ്ങാം. ഓക്കെ, നല്ല മഞ്ഞ കളർ, നല്ല ഫ്ലഷ് ഓടാം. നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മുടെ സാധാരണ തണ്ണിമത്തനേക്കാളും ഇതിനൊരു മധുരവും ഉണ്ട്, എന്തൊക്കെയോ ഒരു അട്രാക്ഷൻസ് ഉണ്ട്. കാര്യം അത്രയും ഒരു നമ്മുടെ ഈ ഇതിനെന്താ പറയാ, നൂറ് എന്നല്ല പറയുന്നത്, അതായത് ഈ ഇതിങ്ങനെ പിഞ്ചിങ്ങനെ തോന്നുന്ന ഒരു സാധനമില്ലേ ഇങ്ങനെ കഴിക്കാൻ നേരത്ത്. അപ്പൊ അത് കൂടുതൽ ഇതിലാണ്. നല്ല നല്ല രസമുണ്ട് എനിക്ക്. മണമൊക്കെ ഏകദേശം സെയിം തന്നെയാണ്. സ്മെല്ലൊക്കെ ഏകദേശം തണ്ണിമത്തന്റെ സെയിം ആണ്. നമ്മുടെ നോർമൽ ഇതേപോലെ തണ്ണിമത്തന്റെ സെയിം സ്മെല്ല് തന്നെയാണ്. ഓക്കെ, ഇതിനെ വയ്ക്കാം. ആൻഡ് അവിടെ നമ്മൾ ഗ്രേഡ് ചെയ്യും കേട്ടോ. നമ്മൾ സാധാരണ നമ്മുടെ ലിക്കർ റിവ്യൂ ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ എന്ത് സാധനം തിന്നു കഴിഞ്ഞാലും അത് റിവ്യൂ ചെയ്യും. അതായത് അതിന്റെ ഗ്രേഡ് നമ്മൾ പറയും. ഇപ്പൊ ഞാൻ 5 ടൈപ്പ് എടുത്തേക്കുന്നത്. ഇപ്പൊ ഇതിന് ഞാനൊരു സംഭവം ഇട്ടിട്ടുണ്ട്. കാര്യം ഇപ്പൊ ഇരിക്കുന്ന 4 തണ്ണിമത്തം മാത്രം നോക്കിയിട്ടാണ് ഇതിൽ ഗ്രേഡ് ചെയ്യുന്നത്. അപ്പൊ ചിലപ്പോൾ ഇതിനെ ചിലപ്പോൾ ഫസ്റ്റ് കൊടുത്തന്നാ, സെക്കൻഡ് കൊടുത്തന്നാ, അങ്ങനെയാണ്. ഇപ്പൊ ഇതിന്റെ എല്ലാത്തിന്റെ റിസൾട്ട് ഞാൻ ഏറ്റവും അവസാനം പറയാം. ഓക്കെ, നമ്മുടെ നെക്സ്റ്റ് നമ്മുടെ ഈ മഞ്ഞക്കുട്ടപ്പിൽ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇവനെങ്ങനെ നോക്കാം. ഇത് നല്ല ഇതെന്താ പറയാ, ചെറിയ വ്യത്യാസമുള്ളൂ, മൈന്യൂട്ട് ആയിട്ടുള്ള വ്യത്യാസം മാത്രമേ നമ്മൾ ഇപ്പൊ കഴിച്ച അതിൽ നിന്നിട്ട് ഇതിലേക്ക് വരുമ്പോൾ ഉള്ളൂ. ഒരു മൈന്യൂട്ട് ആയിട്ടുള്ള വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തിരി എവിടെയോ ഇച്ചിരി
പുളിപ്പ് വരുന്നുണ്ട് ചെറുതായിട്ട്. പുളിപ്പെന്നൊക്കെ അങ്ങനെ എല്ലാവർക്കും ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുമെന്നൊന്നും എനിക്ക് ഉറപ്പില്ല. ചെറിയൊരു പുളിപ്പ് വരുന്നുണ്ട്. പക്ഷെ അത് ഇൻട്രസ്റ്റിംഗ് ആണല്ലോ. ഇത് കഴിക്കാൻ നമുക്ക് ഇൻട്രസ്റ്റ് വരാം ചെറിയൊരു പുളിപ്പ് വരുമ്പോ. അടുത്തേക്ക് ഫുള്ള് പച്ച. ഇതിന് മൈൻഡ് ഓക്കെ ആണ്. ഞാൻ സജസ്റ്റ് ചെയ്യുന്നില്ല. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ വീട്ടിലെ നമ്മൾ തണ്ണിമത്തം വാങ്ങിച്ചിട്ട് ഇത്തിരി വെള്ളത്തില് കലക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കോ അതേപോലെ. അതായത് കഴിക്കുമ്പോൾ നമ്മളിങ്ങനെ ബൈറ്റ് ചെയ്യാൻ നേരത്ത് നമുക്ക് ഇതിന് വാട്ടർ പുറത്തേക്ക് വരുന്നുണ്ട്, പക്ഷേ ഒരു മധുരമില്ല. മധുരം മാത്രമല്ല, ഈ 100 എന്ന് പറയുന്നത് ഇവിടെയൊക്കെ ഈ ഏരിയയിലൊക്കെ 100 എന്നാ പറയുന്നത്. ഇത് തരിതരിപ്പുണ്ടാകത്തില്ലേ നമ്മളിത് കഴിക്കാൻ നേരത്ത്. അങ്ങനെ ഒറ്റ ബൈറ്റില് കംപ്ലീറ്റ് ഇങ്ങനെ സ്റ്റഫ് പോരും. അപ്പോ 100 എന്ന് പറഞ്ഞ സാധനം ഇതില് അത്രയില്ല. നമ്മളുടെ ഇപ്പൊ 2 കഴിച്ചതിന് വെച്ചിട്ട് അത്രയില്ല. പിന്നെ മധുരവും കുറവാണ് ഈ 2 വെച്ചിട്ട്. നിനക്ക് കാര്യമായിട്ടുള്ള ഒരു കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഓക്കെ, നമുക്ക് അടുത്തയിലേക്ക് വരാം. നമ്മളുടെ മെയിൻ സാധനം എന്ന് പറയുമ്പോ നമ്മൾ എപ്പോഴും കഴിക്കുന്ന, നമ്മൾ വഴിയിൽ നിന്ന് ഇപ്പൊ ഒരു 20 റുപ്പീസ് കൊടുത്തിട്ട് ജ്യൂസ് വാങ്ങിച്ചു കുടിക്കുന്ന സെയിം തണ്ണിമത്തൻ, നമ്മുടെ നോർമൽ തണ്ണിമത്തൻ, ഏറ്റവും ചീപ്പായിട്ട് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള തണ്ണിമത്തൻ. അപ്പോ ആ ടേസ്റ്റ് നോക്കാം. അതിന് മുന്നേ നമുക്ക് വേറെ കമ്പനി കുരുവിന്റെ ഒരു പച്ച ടേസ്റ്റ് ഒന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോ ഇത് വന്നിട്ട് ടേസ്റ്റ് എല്ലാവർക്കും അറിയാം, ഓബിയസ് ഇത് റെഗുലർ ആയിട്ടുള്ള ടേസ്റ്റ് ആണ്. അപ്പോ അതിനെ പറ്റിയിട്ട് ഞാൻ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ചെറുപ്പം മുതൽ ഫൈറ്റ് ചെയ്യുന്ന സാധനം. കാര്യം ചെറുപ്പത്തില് വീട്ടിൽ ഇത് മേടിച്ചിട്ട് നമ്മൾ ഞാനും ചേട്ടനും തമ്മിട്ട് ഇതിന്റെ ഒരു ഫൈറ്റ് തന്നെ ഉണ്ടായിരുന്നു. കാര്യം ഞങ്ങൾ ഇത് രണ്ടായിട്ട് മുറിക്കുള്ളൂ. ഇപ്പൊ വീട്ടിൽ വേറെ ആർക്കും കൊടുക്കില്ല, ഞാൻ ചേർന്നു 2 മുറിക്കാൻ നേരത്ത് മുറിക്കുന്ന ആള് ഇത്തിരി വലുതായിട്ട് മുറിക്കും. എന്താ വലുതിന് വേണ്ടിയിട്ടുള്ള ഇടിയ. അപ്പൊ ഇതിനെ വേണ്ടിയിട്ട് ഞാൻ ടേസ്റ്റ് ഇതിന്റെ എല്ലാവർക്കും നോർമലി അറിയാവുന്ന ടേസ്റ്റ്. അപ്പൊ ഇതാണല്ലോ കൂടുതലും നമുക്കൊരു പുതിയ ഐറ്റം. അപ്പൊ ഓക്കെ, റിവ്യൂയിലേക്ക് വരാം. ഇതിന് എത്ര ഗ്രേഡ് കൊടുക്കുന്നു നോക്കാം. നമ്മളുടെ ഈ കുട്ടൻ, നമ്മളുടെ മഞ്ഞ കളറിലുള്ള പീസുള്ള ഫ്ലഷ് ഉള്ള ഈ വാട്ടർ മെലോണിന് 5 ഞാൻ 5 കൊടുക്കും. കാര്യം ഇതിന് ഒരു ഫ്രഷ് ആയിട്ടുള്ള ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ആണ്. ഒരു കഴിവില്ല. ഇപ്പോ ഇതിന് 5-ന് 5 ഞാൻ കൊടുക്കുകയാണ്. പിന്നെ ഇതിനാണെങ്കിൽ ഇതിനെ ഞാനൊരു 3 കൊടുക്കുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിന് ഇത്തിരി വാട്ടർ കണ്ടന്റ് കൂടുതല. വാട്ടർ കണ്ടന്റ് ഞാൻ ഉദ്ദേശിച്ചു അതായത് നമ്മുടെ ഇപ്പൊ നോർമൽ വാട്ടറിന്റെ പോലത്തെ, അതായത് ഷുഗറി വാട്ടർ അല്ല, നോർമൽ വാട്ടറിന്റെ ടേസ്റ്റ് കൂടി വരുന്നുണ്ട്. അതുകൊണ്ട് ഇതിന് 5-3 കൊടുക്കുന്നത്. പിന്നെ ഇത് ഞാൻ തുടക്കം തന്നെ പറഞ്ഞല്ലോ, എനിക്കത് അത്ര ഇഷ്ടമായില്ല. അതുകൊണ്ട് ഞാൻ ഇതിന് 1 കൊടുക്കുന്നത്. ഇത് പോരാ, ഇതങ്ങ് മേടിക്കണ്ട, ഇതങ്ങ് പോരാ എന്നാ എന്റെ അഭിപ്രായം. അതൊക്കെ കഴിപിടിച്ച കാര്യല്ലേ. പിന്നെ ഇതിന്റെ സീഡ് ഉണ്ടല്ലോ, ഇതിന്റെ കുരു അതിന് കൂടുതലാണ്. ഇത് നമുക്ക് എപ്പോഴും ബൈക്ക് ചെയ്യാൻ കിട്ടും. പിന്നെ ഇതിന് ഒരു 2. കാര്യം ഇതിനേക്കാളും ഇത്തിരി ബെറ്റർ ആയതുകൊണ്ടാണ്, ഈ ഗ്രീൻ സ്ക്രീനേക്കാളും ഇത്തിരി ബെറ്റർ ആയിട്ടുള്ള മെലനായിട്ട് ഇതിന് 2. അതാണ് നമ്മൾ കൊടുക്കുന്നത്. ഓക്കെ, ദാറ്റ്സ് ഇറ്റ് ഗൈസ്. നിങ്ങൾ കണ്ടില്ലേ, നമ്മൾ തണ്ണിമത്തനെല്ലാം റിവ്യൂ ചെയ്തു. അപ്പൊ നമുക്ക് ഇതേപോലുള്ള വ്യത്യസ്തമായിട്ടുള്ള എന്തെങ്കിലും റിവ്യൂ നിങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാം. അപ്പൊ അത് നോക്കിയിട്ട് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസ് എല്ലാം നമ്മൾ റിവ്യൂ ചെയ്യുന്നതാണ്. അപ്പോ ബെസ്റ്റ് ഓവർ മലയാളി ഇതേപോലുള്ള റിവ്യൂയിങ്ങും ബ്ലോഗിങ്ങും അതേപോലെ എക്സ്പ്ലോറിങ്ങും എല്ലാം ആയിട്ട് അടുത്തൊരു എപ്പിസോഡിലേക്ക് വരുന്നതാണ്. അതിനു മുന്നേ നമ്മൾ എപ്പോഴും പറയാറുള്ള പോലെ തന്നെ നമ്മളുടെ ഈ വീഡിയോയുടെ താഴത്ത് കാണുന്ന ആ ബെല്ലൈക്കണും ആ സബ്സ്ക്രൈബ് ബട്ടണും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം ചെയ്യാത്തവരാണെങ്കിൽ. പിന്നെ ലൈക്കും കമന്റ്സും അത് നിങ്ങൾ ലാവിഷ് ആയിട്ടൊക്കെ ചെയ്തോ, ഇഷ്ടം പോലെ അങ്ങ് ചെയ്തോ. അപ്പൊ ബെസ്റ്റ് ഓഫ് മലയാളി അടുത്തൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നവരെ ഗുഡ് ബൈ.